നമുക്ക് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര ചെക്കിങ്ങും അതേപോലെ തന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുവാണെങ്കിൽ ഭയങ്കര ആൾത്തിരക്കുമാണ്. ചെക്കിങ് എന്ന് പറയുകയാണെങ്കിൽ പോലീസ് ഇവിടെ ഭയങ്കര ലഹരി വേട്ടയാണ് ഭയങ്കരമായിട്ട്. ചുമ്മാ നമ്മൾ എവിടെയെങ്കിലും പോയിരുന്നാലും മതി, ഇപ്പം എവിടെ പോയാലും അതെ നമ്മളെ എല്ലാം ഒരു സംശയത്തോടെ കാണുന്നത്. പ്രത്യേകിച്ച് തന്നെ പോകുന്നു, നീ എന്താ തന്നെ പോകുന്നു, തന്നെ എന്താ പോയിക്കൂടി. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയൊന്നും അല്ല ആരും ഇവിടെ ലഹരി വേട്ട നടത്തുന്നത്. ഇപ്പം ഇവിടെ ഇപ്പം നിങ്ങളാര് ലഹരി അടിച്ച് ചത്തു പോയാലൊന്നും ആർക്കും നഷ്ടമൊന്നുമില്ല ഇവിടെ. ആ കാര്യം നിങ്ങൾ ഓർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ലഹരിയിലോട്ട് നിങ്ങൾ മറ്റുള്ള ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇവിടെ വിൽക്കുന്ന മദ്യം അധികം ചിലവാകാതെ വരും. അതുകൊണ്ടാണ് ഇവർക്ക് വിഷമം. അല്ലാണ്ട് നിങ്ങളെ ആരും നേരെയാക്കാനോ നിങ്ങളാരും പെട്ടെന്ന് പടവാകുമെന്നുള്ള ഒരു ചിന്താഗതി പേടി കാരണമൊന്നും അല്ല ആരും ഇവിടെ ലഹരി വേട്ടയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക, നമുക്ക് സ്വന്തം നന്നാകുക, അല്ലാണ്ട് ഇവിടെയുള്ള സംവിധാനങ്ങളൊന്നും നിങ്ങളെ നന്നാക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. പിന്നെ ഒരു കാര്യം, അങ്ങനെ വിചാരിക്കുന്ന ഒരാൾക്കാരായിരുന്നെങ്കിൽ ഇവിടെ ആദ്യം മദ്യം, ലോട്ടറി ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർ നിരോധിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ ശരിയായ രീതി. എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കണം എന്നല്ല. നമ്മൾക്ക് പറ്റുന്നിടത്തോളം കാലം നമ്മൾ ജീവിച്ചിരുന്നാലേ നമ്മൾക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾക്ക് ജീവിച്ചിരിക്കുമ്പം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളൊരു ദിവസം പെട്ടെന്ന് അങ്ങ് മരിച്ചു പോയാൽ ചെയ്യും, അതോടുകൂടി ഓപ്ഷനും തീരും, കഴിഞ്ഞ ഉള്ള പരിപാടികളൊക്കെ തീരും. അതുകൊണ്ട് കുറച്ചും കൂടി അധികം നാൾ ജീവിച്ചിരിക്കാൻ വേണ്ടി എല്ലാവരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളുടെ കാലനുസാർ കയറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മളായിട്ട് ചെന്ന് തല വെച്ച് കൊടുക്കുന്നത് അത്ര നല്ല ഒരു പരിപാടി ആയിരിക്കത്തില്ല. ഇത് നമ്മളുണ്ടാക്കുന്നത് റൈസാണ്. ചോറുണ്ടാക്കി കഴിക്കാം. രാത്രി ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. പോരെങ്കിലും നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ചോറുണ്ടാക്കിയിട്ട്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി നോക്കാം. കറി നമ്മൾ മുട്ടക്കറിയാണ് വയ്ക്കുന്നത്. ചോറും മുട്ടക്കറി. നമ്മുടെ ക്യാമ്പിങ് ഓരോ പ്രാവശ്യവും ഇത് ഓരോ സംഭവങ്ങൾ ചേഞ്ച് ചെയ്തും നമുക്ക് ഓരോ പോരായ്മകളൊക്കെ പരിഹരിച്ചിട്ടാണ്. ഇപ്പോഴും ഒരു പെർഫെക്ഷൻ എന്ന രീതിയിലോട്ട് വന്നിട്ടില്ല. നമ്മൾ ഓരോ പ്രാവശ്യം ക്യാമ്പ് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെയൊക്കെ ഓരോ കുറവ് നമ്മൾക്ക് അറിയാൻ പറ്റുന്നത്. ആ സമയങ്ങളിൽ നമ്മൾ ഓരോ പുതിയ സാധനങ്ങൾ വാങ്ങിക്കും. ഏതാണ് ഏറ്റവും വില കുറഞ്ഞതും നല്ലതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ പുതിയതായിട്ട് ആഡ് ചെയ്യും. അവസാനമായിട്ട് കുറച്ച് പെപ്പറും. നമ്മുടെ ചോറ് റെഡിയായി, കറിയും റെഡിയായി. നല്ല അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്.
മുട്ടക്കറി. അടിപൊളി കേട്ടോ. എന്തോ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറും മുട്ടക്കറിയും ഉണ്ടാക്കി കഴിച്ചു. ഇനി നമ്മൾക്ക് ഉറങ്ങാനുള്ള പരിപാടി നോക്കാം. വേനൽക്കാലത്ത് ഏറ്റവും നല്ലത് ഹാമോക്ക്. ഇത് പണ്ടേ വാങ്ങിക്കേണ്ടതായിരുന്നു. ഇത് 2 മരത്തിൽ കെട്ടുക, സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുക. ഇനി നമുക്കിവിടെ 2 മരമുണ്ട്, ഇതിലോട്ട് നമുക്ക് വലിച്ചു കെട്ടാൻ വേണ്ടി നോക്കാം. ഇതുമാണ്. തണുപ്പൊന്നുമില്ല, ഒരു നല്ല ഉഷ്ണിക്കുന്ന കാലാവസ്ഥയാണ്. അടിപൊളി. കുറുക്കന കേട്ടോ. കുറുക്കന എന്ന് പറയുന്നത് ശരിക്കുള്ള കുറുക്കന് ഇപ്പം നാട്ടിലില്ല. ഇത് പട്ടി പോലെ ഇരിക്കുന്ന നരിയല്ല. നരി നമ്മളെ ആക്രമിക്കും. നരിയും കുറുക്കനും, ഈ കുറുക്കൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കൂവുന്ന ജീവിയെയും കണ്ടാൽ തിരിച്ചറിയാം. നരി കുറച്ച് ഡേഞ്ചറാണ്. കൂട്ടമായിട്ട് വരുവാണെങ്കിൽ ആക്രമിക്കും, ഉറപ്പാണ്. നരീനെ കണ്ട ഏകദേശം ഒരു വലിയ പട്ടീനേക്കാളും കുറച്ചും കൂടി വലുതായിരിക്കും. പിന്നെ അതിനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ഈ പൂടകളൊക്കെ ഇങ്ങനെ മുമ്പോട്ടുണ്ടാകും. ഈ തലയ്ക്ക് കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും. കുറച്ചിങ്ങനെ ഫ്രണ്ടിൽ നോക്കുമ്പോഴേ അറിയാം അതൊരു പട്ടിവർഗത്തിൽപ്പെട്ട സാധനമല്ലാന്ന്. ഇപ്പോൾ ഈ കൂവിത് ഈ കാട്ടിലുള്ള ഈ പട്ടീനെ പോലെ തന്നെ ഇരിക്കും. ചാര കളറായിരിക്കും. കുറച്ച് ലെങ്ത് വാലൊക്കെ കാണും. വാലയിൽ കുറച്ച് രോമം അധികം കാണും. പക്ഷേ നരി എന്ന് പറയുന്ന സാധനം, കുറുനരി, അത് കുറച്ച് വലുതാണ്. കൂട്ടമായിട്ട് വരുവാണെങ്കിൽ അത് ആക്രമിക്കും. ഞാനൊരു ലൈറ്റ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് DC വർക്ക് ചെയ്യുന്നതാണ്. AC ആയിരുന്നു, അതിനെ DC കൺവേർട്ട് ചെയ്തിട്ട് ക്യാമ്പ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലെങ്കിലും സംഭവം അടിപൊളി, കൊള്ളാം. ഇതൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടിരിക്കാൻ അടിപൊളിയാണ്. ഇനി നമുക്ക് ഉറങ്ങാനുള്ള സമയമായി. നമ്മുടെ DJയും ലൈറ്റും പാർട്ടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം. ഇതിൻ്റെ അകത്ത് കിടക്കാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. നല്ല കൊച്ചു പിള്ളേർ തൊട്ടിനകത്ത് കിടക്കുന്ന പോലെ. നല്ല ബാക്ക് പെയിനൊന്നുമില്ല, കൈയും കാലും വേദനയില്ല, പില്ലോ വേണ്ട. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. നമുക്ക് നാളെ രാവിലെ കാണാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിനകത്ത് കിടക്കാൻ.
നല്ല സുഖമാണ്. നമ്മൾ സാധാരണ ടെൻ്റടിച്ച് കിടക്കുമ്പം രാവിലെ ആകുമ്പോഴേക്കും കല്ലുകളൊക്കെ ഉണ്ടാവും, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കല്ലുണ്ടാവും, കമ്പുണ്ടാവും, അതൊക്കെ കുത്തിക്കയറുന്ന ഒരു വിഷമം ഉണ്ടാവും. ഇതാകുമ്പം അങ്ങനെ യാതൊരു കുഴപ്പമില്ല, സുഖമായിട്ട് കിടക്കാൻ പറ്റും. പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ മഴയാണേലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് വേറെ ടെൻ്റ് ഉണ്ട്, വലിച്ചു കിട്ടുന്ന ടാർപ്പ് ടെൻ്റ് ഉണ്ട്. അപ്പോഴും നമുക്കെല്ലാവർക്കും വീണ്ടും ഒരു ക്യാമ്പിംഗ് വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. സമയം 6:30 ആയതേ ഉള്ളൂ. ഒരു 8:30 വരെ കിടന്നുറങ്ങാം.